അങ്ങനെ ഈ രണ്ടും മാറി വെച്ചു. അപ്പോൾ നമ്മുടെ മൈൻഡിലുള്ള എന്താ, അങ്ങനെ നമ്മൾ പ്ലഗും മാറ്റി വെക്കാൻ തീരുമാനിച്ചു. ശരിക്കും സിലിണ്ടർ 3 ഇഗ്നിഷൻ കോയിലും മാറ്റി വെച്ചു. 500 രൂപയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് 10,000 രൂപ പൊട്ടിച്ച ഒരവസ്ഥയിൽ ഇപ്പം നിൽക്കുവാണ്. സംഭവം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ വണ്ടിക്ക് മിസ്സിങ് കാണിച്ചു. അപ്പം നമ്മൾ സ്കാൻ ചെയ്തൊക്കെ നോക്കിയപ്പോഴത്തേനും കാണിച്ച പല പല കാര്യങ്ങൾ, ഇങ്ങനെ കുറേ അസംഷൻസ് നമുക്ക് കിട്ടി. അപ്പോൾ അതിൻ്റെ പേരിൽ ഓരോന്നായിട്ട് നമ്മൾ റീപ്ലേസ് ചെയ്ത് 10,000 രൂപ നമ്മൾ പൊട്ടിച്ചു. അതിനുശേഷം ഇത്രയും കാശ് കയ്യിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇത്രയും വലിയ കാശൊന്നും ഇറങ്ങേണ്ട ആവശ്യമില്ലായിരുന്നു, 500 രൂപയ്ക്ക് തീർക്കാവുന്ന പരിപാടിയേ ഉണ്ടായിരുന്നുള്ളതെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ വണ്ടിക്ക് എന്തെങ്കിലും തരത്തിലുള്ള മിസ്സിങ്ങോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം കാണിച്ചെന്നിരിക്കട്ടെ, നിങ്ങൾ കറക്റ്റായിട്ട് ഇഷ്യൂ എന്നാന്ന് കണ്ടുപിടിച്ചതിന് ശേഷം മാത്രം അതിൻ്റെ പരിഹാരത്തിലേക്ക് കിടക്കുക. അല്ലാതെ ഇന്ന കാര്യം കൊണ്ടായിരിക്കാം അങ്ങനെയുള്ള അസംഷൻസ് കാരണം ഇങ്ങനെ പടിപടിയായിട്ട് കയ്യിൽ നിന്ന് കാശിറക്കിയാൽ ലാസ്റ്റ് അതൊരു വലിയ എമൗണ്ട് ആയി കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് പോക്കറ്റ് കാലിയായി എന്ന് മനസ്സിലായത്. അപ്പോൾ പോക്കറ്റ് കാലിയാവാതെ ഇന്ന് നമുക്ക് എങ്ങനെ നമ്മുടെ വണ്ടിയെ നോക്കാം, അല്ലെങ്കിൽ വണ്ടിയെ മുന്നോട്ട് കൊണ്ടു നടക്കാം, അതിൻ്റെ മെയിൻ്റനൻസ് എങ്ങനെ നോക്കാമെന്നാണ് ഞാൻ പറയാൻ. എന്തായാലും വെൽക്കം ടു എ ന്യൂ എപ്പിസോഡ് ഓഫ് ഓൺ വീൽസ്. അപ്പം നമ്മുടെ കഥ തുടങ്ങുന്ന ഒരു 4-5 മാസം മുന്നെയാണ് കേട്ടോ. അതായത് വണ്ടി ഒന്ന് തമിഴ്നാടിന് പോയ ഒരു ടൈമിൽ ഇടയ്ക്കൊന്ന് ചെറുതായിട്ടൊരു മിസ്സിങ് കാണിച്ചു. അതായത് ഇങ്ങനെ ത്രൂ ഔട്ട് മിസ്സിങ് ഇല്ല, ജസ്റ്റ് ഒരു മിസ്സിങ് വന്നത് പോയി. അപ്പോൾ എന്തായാലും മിസ്സിങ് കാണിച്ചാൽ എന്നാ പ്രശ്നം എന്ന് അറിയാമെന്ന് ഓർത്തിട്ട് സ്കാൻ ചെയ്ത് നോക്കി. അപ്പോൾ സ്കാൻ ചെയ്തപ്പോഴത്തേനും കാണിച്ചത് നമ്മുടെ ഓക്സിജൻ സെൻസറിലെ അതിൻ്റെ ബാങ്ക് 1 ബാങ്ക് 2 അതിൻ്റെ കണ്ട് പ്രശ്നമാണെന്നാണ് ഫോൾട്ട് കാണിച്ചത്. അതായത് ഇറർ കോഡ് നമ്മൾ കാണിച്ചിട്ടില്ല, OBD2 വെച്ച് സ്കാൻ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ സ്കാൻ ചെയ്തു, ഇങ്ങനെ ഒരു ഫോൾട്ട് കോഡ് നമുക്ക് കാണിച്ചു. അപ്പോഴത്തേനും നമ്മൾ ആലോചിച്ചു ഓക്സിജൻ സെൻസർ എന്തായാലും മാറി വെച്ചാൽ പ്രശ്നം തീരുമല്ലോ. ഓക്കെ, അതുകൊണ്ട് എന്തായാലും തമിഴ്നാട്ടിൽ പോക്കൊക്കെ കഴിഞ്ഞ് ഇവിടെ തിരിച്ചു വന്നിട്ടും കുറേ നാൾ കഴിച്ചിട്ട് നമ്മൾ ആ ഒരു ഇടയ്ക്ക് ഇച്ചിരി ബിസി ആയി പോകേണ്ട. തിരക്കൊക്കെ കഴിഞ്ഞപ്പോൾ എന്തായാലും നമ്മളങ്ങ് ഓക്സിജൻ സെൻസറുകൾ മാറി വെച്ചു. ഈ 2 എന്നാന്ന് വെച്ചാൽ നമ്മുടെ എഞ്ചിൻ സൈഡിൽ നോക്കുമ്പോഴത്തേനും കാറ്റലിറ്റിക് കൺവേർട്ടറിന് മുന്നേ ഉള്ളത് ഈ ഒരു ഓക്സിജൻ സെൻസറും അതിനുശേഷം അവിടെ നിന്ന് ഔട്ട് പോകുന്നത് അതായത് ആഫ്റ്റർ. അങ്ങനെ ഈ 2 മാറി വെച്ചു. അപ്പോൾ നമ്മുടെ മൈൻഡിലുള്ള എന്തായാലും ഫോൾട്ട് കോഡ് കാണിച്ചത് ഓക്സിജൻ സെൻസറിൻ്റെ ആണല്ലോ. അപ്പോൾ ഉറപ്പായിട്ടും ഈ സാധനം മാറി വെച്ചാൽ നമ്മുടെ മിസ്സിങ് അവിടെ പരിഹരിക്കപ്പെടേണ്ടതാണ്. പക്ഷെ പരിഹരിക്കപ്പെട്ടില്ല. എന്നാലും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വണ്ടി ഓടിക്കുമ്പോഴത്തേനും ഇങ്ങനെ വല്ലപ്പോഴൊക്കെ മിസ്സിങ് കാണിക്കുന്നു. ഗ്രാജുവലി ഇതങ്ങ് കൂടി വരാൻ തുടങ്ങി. അതായത് നമുക്ക് വണ്ടി ഓടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ ഇത് മിസ്സിങ് അടിക്കുവാണ്. അങ്ങനെ വന്നപ്പോഴത്തേനും നമ്മൾ ആലോചിച്ചു ഓക്കെ, അടുത്ത പ്രശ്നം മേ ബി നമ്മുടെ ഈ ഒരു പ്ലഗിൻ്റെ ആയിരിക്കാമെന്ന് ആലോചിച്ചു. അങ്ങനെ നമ്മൾ പ്ലഗും മാറ്റി വെക്കാൻ തീരുമാനിച്ചു. ശരിക്കും പ്ലഗിലേക്ക് നമുക്കൊരു ഡൗട്ട് പോകാൻ കാരണം എന്ന് വെച്ചാൽ ഇത് നമ്മൾ ചീപ്പായിട്ടുള്ളൊരു പ്ലഗായിരുന്നു ഇട്ടിരുന്നത്. അപ്പോൾ നമ്മൾ ആലോചിച്ചു മേ ബി ഇതിൻ്റെ ഒരു കാര്യം കൊണ്ട് മിസ്ഫയറിംഗ് ഒക്കെ നടന്നെന്ന് വരാമല്ലോ. അതുകൊണ്ട് എന്തായാലും നമ്മുടെ പ്രോപ്പറായിട്ടുള്ള ജെനുവിൻ പാർട്സിൽ നിന്ന് തന്നെ ഒരു പുതിയ പ്ലഗും മേടിച്ചിട്ടു. അപ്പം നമ്മുടെ പ്ലഗ് മാറ്റിയിട്ടതിന് ശേഷമാണെന്നുണ്ടെങ്കിലും വണ്ടിയുടെ മിസ്സിങ് കുറയുന്നില്ലെന്ന് മാത്രമല്ല, ഓരോ ദിവസം കഴിയുന്തോറും ഈ മിസ്സിങ് അങ്ങ് കൂടി വരുവാണ്. മാത്രമല്ല വലിവ് നല്ലോണം മടുക്കാൻ തുടങ്ങി വണ്ടിയുടെ. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേനും ചെക്ക് എഞ്ചിൻ ലൈറ്റ് ഇതാണ്ട് നമ്മുടെ ക്ലസ്റ്ററിൽ മിന്നി തുടങ്ങി. അപ്പോൾ നമ്മൾ പിന്നെയും സ്കാൻ ചെയ്തു. അപ്പോഴത്തേനും കാണിച്ചത് സിലിണ്ടർ 3 മര്യാദയ്ക്ക് ഫയറിംഗ് ഒന്നും നടക്കുന്നില്ലെന്ന് കണ്ടു. അപ്പം നമ്മൾ ആലോചിച്ചു ഇഗ്നിഷൻ കോയിലിൻ്റെ പ്രശ്നമായിരിക്കാം. അങ്ങനെ ലാസ്റ്റ് നമ്മൾ സിലിണ്ടർ 3 ഇഗ്നിഷൻ കോയിലും മാറ്റി വെച്ചു. ഇതോടെയെങ്കിലും നമ്മുടെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് ഓർത്തു. കാര്യം ഇപ്പോൾ തന്നെ നമ്മൾ ആലോചിച്ച് നോക്കുക, സെൻസർ മാറി വെച്ചു, പ്ലഗ് മാറ്റി, ഇപ്പോൾ ഇതാണ്ട് 3ാമതായിട്ട് ഇഗ്നിഷൻ കോയിലും മാറ്റി വെച്ചു. അപ്പം നമ്മൾ ആലോചിച്ചു മേ ബി ഇതും കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കപ്പെടും. പക്ഷേ എന്നിട്ടും ഇല്ല. അങ്ങനെ ലാസ്റ്റ് ഒരു ദിവസം നമ്മൾ എങ്ങോട്ടോ പൊയ്ക്കൊണ്ടിരുന്നത്, ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല, എവിടെയോ പോകുന്ന വഴിക്ക് വണ്ടി വഴിയിൽ കിടന്നു. അപ്പോൾ സംഭവം എന്നാ പറ്റിയെന്ന് വെച്ചാൽ പെട്രോൾ തീർന്നു. അപ്പോൾ നമുക്ക് നോർമലി അറിയാമല്ലോ, ബ്ലിങ്ക് ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ വണ്ടി നമുക്കൊരു വിശ്വാസം ഉണ്ടല്ലോ. കാര്യം നമുക്കറിയാം ബ്ലിങ്ക് ചെയ്ത് കഴിഞ്ഞാലും മൈലേജിനനുസരിച്ച് ഇത്ര കിലോമീറ്റർ ഓടും എന്നുള്ളൊരു ധാരണയിൽ നമ്മൾ പോയി. പക്ഷേ നമ്മളുടെ മൈൻഡിലുള്ള ആ ഒരു കിലോമീറ്റർ അച്ചീവ് ചെയ്യാൻ വണ്ടിക്ക് പറ്റിയില്ല, വണ്ടി വഴി കിടന്നു. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഓക്കെ, നല്ല രീതിയിൽ മൈലേജ് ബാധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേനും നമ്മൾ പിന്നെ ഒരു ലോക്കൽ വർക്ക്ഷോപ്പിൽ ചെന്നു. അവിടെ വെച്ച് നമ്മൾ ടാങ്ക് ഇൻസ്പെക്ട് ചെയ്തു. അത് കഴിഞ്ഞ് ഇവിടുന്ന് വരുന്ന നമ്മുടെ എന്തായാലും ഫ്യൂവൽ പമ്പും കൂടെ ഒന്ന് നോക്കിയേക്കാം. ഇനി പമ്പിൻ്റെ എന്തെങ്കിലും പ്രശ്നം കാരണവും ഇങ്ങനെ മര്യാദയ്ക്ക് ഫ്യൂവലിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ നടക്കാത്തതുകൊണ്ടും പ്രശ്നങ്ങൾ കാണിക്കാമല്ലോ. അങ്ങനെ പമ്പ് ഇൻസ്പെക്ട് ചെയ്തു. ഇതിലൊന്നും ഒരു പ്രശ്നവുമില്ല, നമ്മുടെ പമ്പ് ക്ലിയർ ആണ്, നമ്മുടെ ഫ്യൂവൽ ടാങ്കിലും പ്രശ്നമില്ല. ഇനിയിപ്പോൾ ഓർത്തു നമ്മൾ മിക്കവാറും ഇങ്ങനെ തീരെ ടാങ്കിൻ്റെ അടി പറ്റി ഫ്യൂവൽ കീപ്പ് ചെയ്ത് വണ്ടി ഓടിക്കുന്ന ആൾക്കാർ. ഇനിയിപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഫ്യൂവൽ ഫിൽറ്ററോ ഓവറായിട്ട് കരടടിഞ്ഞിട്ട് അതെന്തെങ്കിലും പ്രശ്നമായതായിരിക്കും എന്ന് ഓർത്തിട്ട് ഫ്യൂവൽ ഫിൽറ്ററും എല്ലാം നമ്മൾ മാറ്റി വെച്ചിട്ട് ആ ഒരു ടൈം കൊണ്ട് ശരിക്കും നമുക്ക് 10,000 രൂപയോളമാണ് കയ്യിൽ നിന്ന് പൊട്ടിപ്പോയത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ആലോചിച്ചു ഇതും കൊണ്ട് ഇത്രയും നമ്മൾ തന്നെ പണിതും ലോക്കൽ വർക്ക്ഷോപ്പിൽ പോയിട്ട് പണിതും ഇത്രയും കയ്യിൽ നിന്ന് നമ്മുടെ കാശിറങ്ങിപ്പോയി. ഇനിയും പക്ഷേ എന്നിട്ട് പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രണ്ടും കൽപ്പിച്ച് ഇവിടെ നമ്മുടെ കാഞ്ഞിരപ്പള്ളിയിലുള്ള സർവീസ് സെൻറ്ററിൽ കൊണ്ട് വണ്ടി കൊടുത്തു. ജസ്റ്റ് ഇന്നലെ രാവിലെ കൊണ്ട് കൊടുത്തിട്ട് നമ്മൾ അവരോട് പറഞ്ഞു ഞങ്ങൾക്ക് വൈകിട്ടത്തേക്ക് വണ്ടി കിട്ടണം, നാളെ ചെറിയൊരു ഓട്ടം ഉണ്ടെന്ന് പറഞ്ഞു. എന്നായാലും ഇന്നലെ വൈകിട്ടത്തേക്ക് അവർ പണി തീർത്ത് വണ്ടി തിരിച്ചു തന്നു.
അപ്പോൾ എന്നിട്ട് അവർ പറഞ്ഞു വെറും 565 രൂപയുടെ ബില്ലാണ് നമ്മുടെ കയ്യിലിട്ടെടുത്തത്. അപ്പം നമ്മളെ ശരിക്കും ഓർത്തു, അയ്യോ നമ്മളെന്ത് മണ്ടന്മാരാ, ഈ 565 രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് ഓരോ ഇന്ന കാരണങ്ങൾ കൊണ്ടായിരിക്കാമെന്ന് നമ്മളിങ്ങനെ ആലോചിച്ച് 10,000 രൂപയോളം പൊട്ടിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ 565 രൂപയുടെ പ്രശ്നം എന്നാന്ന് ചോദിച്ചാൽ ECMലോട്ടുള്ള ഒരു വയറാണ് നമ്മളെ ചതിച്ചത്. ആ വയറിനകത്ത് ശകലം ക്ലാവ് ഉണ്ടായിരുന്നു. ആ ക്ലാവ് കാരണമാണ് നമുക്ക് ഈ പ്രശ്നങ്ങളെല്ലാം നമുക്ക് ചെക്ക് എഞ്ചിൻ ലൈറ്റ് അടക്കം കത്തിക്കൊണ്ടിരുന്നത്. അപ്പം നമുക്ക് മനസ്സിലായി ശരിക്കും നമ്മുടെ ഭാഗത്ത് മാത്രമായിട്ട് നമുക്ക് തെറ്റു പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഓരോ തവണയും കാശ് ഇറക്കി ഓരോ സാധനങ്ങളായിട്ട് ഇതിനകത്ത് റീപ്ലേസ് ചെയ്തുകൊണ്ടിരുന്നത് നമ്മൾ ജസ്റ്റ് നമ്മളായിട്ട് സ്കാൻ ചെയ്തിട്ട് മാത്രമല്ല, ഞാൻ പറഞ്ഞില്ല വർക്ക്ഷോപ്പിൽ ഇതിൻ്റെ ഇടയ്ക്ക് പോയി സ്കാൻ വെച്ച് വരെ സ്കാൻ ചെയ്തിട്ടും നമുക്ക് ഓരോ തവണ നമ്മൾ സ്കാൻ ചെയ്യുമ്പം ഓരോ എറർ കോഡ് കാണിക്കുന്നു. അതിനനുസരിച്ച് നമ്മൾ വണ്ടിയിലെ ഓരോ സാധനങ്ങൾ മാറ്റി വയ്ക്കുന്നു. അപ്പം എനിക്ക് ശരിക്കും ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിൽ പലരും വണ്ടി ഉപയോഗിക്കുന്ന എല്ലാവർക്കും പൊതുവേ കിട്ടാറുള്ള ഒരു പണി തന്നെയാണിത്. കാരണം നമുക്ക് വണ്ടിയിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ സ്കാൻ ചെയ്ത് നോക്കുമ്പോഴത്തേനും ഒരു ഫോൾട്ട് കാണിക്കും, നമ്മൾ അത് റീപ്ലേസ് ചെയ്യും. കാര്യം നമുക്ക് ഉറപ്പാണല്ലോ ഒരു ഫോൾട്ട് കോഡ് കാണിച്ചാൽ അതിൻ്റെ പ്രശ്നം പരിഹരിച്ച് അത് മാറ്റി വെച്ചാൽ ഉറപ്പായിട്ടും പ്രശ്നം അവിടെ പരിഹരിക്കപ്പെടുമെന്ന് നമുക്കൊരു ഉറപ്പുണ്ട്. പക്ഷേ എന്നിട്ടും പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. അടുത്താണ് സ്കാൻ ചെയ്യുമ്പോഴത്തേനും പുതിയൊരു പ്രശ്നം വരുന്നു, അതിനെ പോയിട്ട് നമ്മൾ പരിഹരിക്കുന്നു. നമ്മൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്നാന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു പ്രശ്നം വണ്ടിക്ക് വന്നാൽ നമ്മൾ കയ്യിൽ നിന്ന് കാശിറക്കി അത് റീപ്ലേസ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് അല്ലെങ്കിൽ പണിയുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഉറപ്പ് വരുത്തണം ഇത് തന്നെയായിരിക്കും വണ്ടിയുടെ പ്രശ്നം എന്ന് ഉറപ്പ് വരുത്തണം. അല്ലാതെ വൺസ് കയ്യിൽ നിന്ന് ഈ കാശെടുത്ത് മുടക്കി അത് ഫിറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം അത് മാറിയില്ലെങ്കിൽ നഷ്ടം നമുക്ക് തന്നെയല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു വർക്ക്ഷോപ്പിൽ ചെല്ലുവാണെന്നുണ്ടെങ്കിലും നമ്മൾ ആ ഒരു മെക്കാനിക്കിൻ്റെ അടുത്തും പറയുക ഈ പ്രശ്നം കറക്റ്റ് ആണെങ്കിൽ മാത്രമേ അതിനെ പരിഹരിക്കാവുള്ളൂ അവരുടെ അടുത്ത്. അത് നമുക്ക് അത്ര വിശ്വസ്തതയുള്ളവരുടെ അടുത്ത് മാത്രം പോവുക. പിന്നെ നമ്മുടെ ഈ സർവീസ് സെൻറ്ററിൽ വണ്ടി കൊണ്ട് കൊടുക്കുന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്നാന്ന് വെച്ചാൽ ഒബ്വിയസ്ലി ഈ കോസ്റ്റ് വൈസ് നമ്മുടെ ശകലം കാശ് കൂടുതലെന്ന് പറഞ്ഞാലും ഒരു ഗുണം എന്നാന്ന് ചോദിച്ചാൽ അവരുടെ അടുത്ത് എല്ലാ തരത്തിലുള്ള സ്പെയർ പാർട്സും കാണും. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു ഡൗട്ട് തോന്നിയാൽ അത് അപ്പം തന്നെ മാറ്റിയിട്ടിട്ട് ആ പ്രശ്നം അവിടെ പരിഹരിക്കപ്പെടുന്നുണ്ടോ എന്ന് അവർക്ക് ചെക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ അവർക്ക് അടുത്ത കാര്യം ചെക്ക് ചെയ്ത് കണ്ടുപിടിച്ചതിന് ശേഷം എന്താണോ റിയൽ ആയിട്ടുണ്ടായിരുന്ന കാര്യം അത് മാത്രം മാറിയിട്ട് അവിടെ ആ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. അതെന്തായാലും നമുക്ക് സർവീസ് സെൻറ്ററിൽ കൊടുത്താലേ കിട്ടത്തുള്ളൂ. കാരണം ഇപ്പോൾ ഒരു ലോക്കൽ വർക്ക്ഷോപ്പിൽ അവർക്ക് എല്ലാ സാധനങ്ങളും അവൈലബിൾ ആയിരിക്കണമെന്ന് കാണത്തില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് നമ്മുടെ അടുത്ത് പറയാനേ പറ്റത്തുള്ളൂ ഇന്നതായിരിക്കാം പ്രശ്നം, നിങ്ങളൊന്ന് മാറിയിട്ട് നോക്കാനായിട്ട് പറയാനേ പറ്റും. നമുക്ക് ഒരു സാധനം നമ്മൾ ഇപ്പം തന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മളിപ്പോൾ പ്ലഗ് മാറിയിട്ടു, നമുക്ക് ഈ പ്ലഗ് മാറിയിട്ടിട്ടും പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ ആ പ്ലഗ് തിരിച്ചു വിട്ടിട്ട് ചേട്ടാ എൻ്റെ പഴയ പ്ലഗിന് കുഴപ്പമില്ലായിരുന്നു ഇത് നിങ്ങൾ തിരിച്ചു വെച്ചെന്ന് പറഞ്ഞിട്ട് കടയിൽ കൊണ്ട് കൊടുക്കാനും പറ്റത്തില്ല. കാര്യം നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ കാശ് ഇറക്കിപ്പോയി വേറൊരു ഓപ്ഷൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ കൂടുതലായിട്ടും ഒന്നെങ്കിൽ നല്ല ഒരു വർക്ക്ഷോപ്പ്, അതായത് സ്പെയർ പാർട്സ് എല്ലാം നല്ല അവൈലബിൾ ആയിട്ടുള്ളൊരു വർക്ക്ഷോപ്പ്, അങ്ങനെ സംഭവം ഇല്ലെന്നുണ്ടെങ്കിൽ രണ്ടും കൽപ്പിച്ച് സർവീസ് സെൻറ്ററിൽ പോകും. അപ്പം എനിവേ എൻഡ് ഓഫ് ദ ഡേ ബെനിഫിറ്റ് നമുക്കല്ലേ കിട്ടുന്നത്, നമ്മുടെ വണ്ടിയാണ്, കാശ് ഇറങ്ങുന്നത് നമ്മുടെ കയ്യിലാണ്. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിൽ വെച്ചേക്കുക. അപ്പം എന്താണ് ഇനിയും എൻ്റെ വണ്ടിക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ വീഡിയോ ഇട്ട് വരുന്നതായിരിക്കും. എന്നാലും നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വണ്ടിക്ക് ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം വന്നിട്ട് 10 രൂപയുടെ സ്ഥാനത്ത് 100 രൂപ കൊണ്ട് നിങ്ങൾ ഒരിക്കലെങ്കിലും കളഞ്ഞൊരു സന്ദർഭം ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് സെക്ഷനിലൂടെ നമ്മളൊന്ന് ഷെയർ ചെയ്തേക്കുക. എനിവേ പുതിയൊരു വീഡിയോ ഇട്ട് വരുന്നവരെ ബൈ ബൈ.